ദ ഹിന്ദു മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് മലപ്പുറവുമായി ബന്ധപ്പെട്ട് നൽകിയ വാർത്ത, ആ അഭിമുഖവുമായി ബന്ധപ്പെട്ട് നൽകിയ പിശക് ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. ദ ഹിന്ദു തങ്ങളുടെ ഭാഗത്ത് നിന്നും ഗുരുതരമായ ഒരു പിശക് സംഭവിച്ചു എന്നാണ് ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. പക്ഷേ അതിനോടൊപ്പം ദ ഹിന്ദു നൽകിയ വിശദീകരണം വീണ്ടും മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും വെട്ടിലാക്കിയിരിക്കുകയാണ്. ഒരു പി ആർ ഏജൻസിയിലെ രണ്ട് പ്രതിനിധികൾ മുഖ്യമന്ത്രിക്കൊപ്പം അഭിമുഖമെടുക്കുന്ന സമയത്തുണ്ടായിരുന്നു എന്നുള്ളതും ആ പ്രതിനിധികളിൽ ഒരാളാണ് രേഖാമൂലം ആ അഭിമുഖത്തിൽ പറയാത്ത കാര്യങ്ങൾ നേരത്തെ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞ മലപ്പുറത്ത് പിടിച്ച സ്വർണ്ണക്കടത്തും ഹവാലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നത് എന്ന് ദ ഹിന്ദു പത്രം ആ അപ്പോളജിക്കൊപ്പം തന്നെ ക്ഷമാപണത്തോടൊപ്പം തന്നെ നൽകിയതാണ് ഇപ്പോൾ വെട്ടിലാക്കിയിരിക്കുന്നത്. ആ ശ്രീജിത്ത് നമുക്കൊപ്പം ചേരുന്നു. ആ ശ്രീജിത്ത്, ആ പത്രത്തിൻ്റെ വിശദീകരണത്തിൻ്റെ കുറിപ്പിൽ, ഇന്നിപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന വിശദീകരണ കുറിപ്പിൽ അപ്പോളജിക്കൊപ്പം നൽകിയിരിക്കുന്ന വിശദീകരണമാണ് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും യഥാർത്ഥത്തിൽ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. മാത്രവുമല്ല, വളരെ ഗുരുതരമായൊരു വിഷയം, പിന്നെ പ്രതിപക്ഷത്തിന് ആയുധമായി മാറിയ ഒരു ആരോപണം, അതുന്നയിച്ചിരിക്കുന്നത്, അത് ഉൾപ്പെടുത്താൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഈ പി ആർ ഏജൻസിയാണ്. ആ അഭിമുഖത്തിൽ പറയാത്ത കാര്യങ്ങൾ, നേരത്തെ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തണമെന്ന് പി ആർ ഏജൻസി ആവശ്യപ്പെട്ടിരിക്കുന്നു. അതാണ് പിന്നീട് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഇപ്പോൾ തള്ളിക്കളയേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് ഏതെങ്കിലും തരത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയാതെ ഇത്രയും ഗുരുതരമായ ഒരു വിഷയം ഈ നേരത്തെ വാർത്താസമ്മേളനത്തിൽ നിന്ന് അടർത്തിയെടുത്ത് ഇപ്പോൾ പബ്ലിഷ് ചെയ്യാൻ പത്രത്തോട് ആവശ്യപ്പെടുമോ എന്ന ചോദ്യവും പ്രസക്തമല്ലേ? ആ സജിത്ത്, ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയാതെയോ ഈ പി വി എൻവനെതിരെ ഉപയോഗിക്കാവുന്ന ഒരു ആയുധം എന്ന നിലയിൽ പ്ലാൻ ചെയ്തതാണ് എന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. ഇതിൽ മറ്റു ദുരുദ്ദേശങ്ങൾ ഇല്ല എന്നത് സമ്മതിച്ചാൽ പോലും അത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയാതെ പി ആർ ഏജൻസിക്ക് അത് ചെയ്യാൻ കഴിയുമോ? ആ സജിത്ത്, അരുൺ, ഇത്തരം നിർണായകമായ നിരവധി ചോദ്യങ്ങൾ ഉയർത്തിവിടുന്നതാണ് ഹിന്ദുവിൻ്റെ വിശദീകരണം. ഒന്ന്, 30 മിനിറ്റ് നീണ്ട അഭിമുഖത്തിൽ മുഖ്യമന്ത്രിയോട് മുഖ്യമന്ത്രി പറഞ്ഞതിന് കാര്യങ്ങൾക്ക് പുറമെയാണ് പി ആർ ഏജൻസിയുടെ പ്രതിനിധികളൊരാൾ ഈ അഭിമുഖമെടുത്ത ലേഖിക ശോഭന കെ നായരെ ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം കൂടി അഭിമുഖത്തിൽ ഉൾപ്പെടുത്തണം എന്ന് പറയുന്നത്. അങ്ങനെയാണ് അത്, ആ കാര്യങ്ങൾ നേരത്തെ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് എന്ന് പറഞ്ഞ് ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊരു വിശ്വാസ്യത കൂടി അവരോട് പറയുമ്പോൾ നൽകുന്നുണ്ട്. അങ്ങനെയാണ് അഭിമുഖത്തിൻ്റെ ഭാഗമായി ഈ മലപ്പുറത്തിനെതിരായ പരാമർശം, ഇപ്പോൾ വിവാദമായിരിക്കുന്ന പരാമർശം ഉൾപ്പെടുത്തപ്പെട്ടത് എന്നാണ് ഹിന്ദുവിൻ്റെ വിശദീകരണത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. എന്നാൽ ഇത്രയും നിർണായകമായൊരു വിവരം, ഈ പി ആർ ഏജൻസിക്ക് മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിൽ പറയാത്ത കാര്യം ഈ ഹിന്ദുവിൻ്റെ ലേഖികയെ വിളിച്ച് നൽകാനുള്ള അനുമതി ആരാണ് നൽകിയത്? ആരാണ് ഈ പി ആർ ഏജൻസിക്ക് ഈ വിവരങ്ങൾ തയ്യാറാക്കി നൽകിയത്? അങ്ങനെയെങ്കിൽ ഒരു ഇതുമായി ബന്ധപ്പെട്ടെടുത്ത സുപ്രധാനമായ തീരുമാനം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണോ, അതോ മറ്റേതെങ്കിലും ബാഹ്യ ഏജൻസികൾക്കാണോ, അല്ലെങ്കിൽ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പുറത്തുള്ള നേരത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടൊരു ഉന്നത പദവി വഹിച്ചിരുന്ന ഇപ്പോൾ സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായ ഒരു പ്രധാനപ്പെട്ട ആൾക്കാണോ? ഇത്തരം ചോദ്യങ്ങളാണ് ഇത് ഉയർത്തിവിടുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ഓഫീസിൽ നിന്നോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയിൽ നിന്നോ അനുമതിയില്ലാതെ ഇത്തരം നിർണായകമായൊരു വിഷയത്തിൽ പി ആർ ഏജൻസിക്ക് ഈ കുറിപ്പ് കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അതിന് ഉത്തരം പറയാൻ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ ഓഫീസും ബാധ്യസ്ഥമായിരിക്കുന്നു, നിർബന്ധിതമായിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഇവിടെ ഈ മലപ്പുറവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെപ്പറ്റിയുള്ള അഭിമുഖത്തിലെ പരാമർശമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി ഇപ്പോൾ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. എന്നാൽ അരുൺ മിനിഞ്ഞാന്ന് പ്രസിദ്ധീകരിച്ച ഈ അഭിമുഖത്തിൽ അവർ ചോദിക്കുന്നുണ്ട്, ആർ എസ് എസ് എ ഡി ജി പി കൂടിക്കാഴ്ചയെപ്പറ്റിയുള്ള ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി ഒരിടത്തും ഈ അഭിമുഖത്തിൻ്റെ ഒരു ഭാഗത്തും ഉത്തരം നൽകുന്നില്ല. അപ്പോൾ നിർണായകമായ ഒരു രാഷ്ട്രീയ പ്രശ്നത്തെപ്പറ്റിയുള്ള ചോദ്യത്തിന് ഉത്തരം നൽകാതിരിക്കുകയും ആ അഭിമുഖത്തിൽ പറയാത്ത ഒരു കാര്യം പിന്നീട് പി ആർ ഏജൻസി വഴി മലപ്പുറം ജില്ലയ്ക്കെതിരായ പരാമർശം പിന്നീട് ഉൾപ്പെടുത്തപ്പെടുകയും ചെയ്യുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഇക്കാര്യത്തിലുള്ള താല്പര്യങ്ങൾ, മുഖ്യമന്ത്രിയുടെ ഓഫീസിനുള്ള ഒരു താല്പര്യം, അത് വേണമെങ്കിൽ ദുഷ്ടലാക്കെന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ്. അതായത് ആർ എസ് എസ് എ ഡി ജി പി കൂടിക്കാഴ്ചയെപ്പറ്റി ദേശീയദിനപത്രത്തിൻ്റെ ലേഖികയുടെ ചോദ്യത്തിന് ഉത്തരം പറയാതെ ഒഴിഞ്ഞു മാറുകയും മലപ്പുറവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അത് പി വി അൻവറിനെ കൂടി ആരോപണത്തിൻ്റെ മുൾമുനയിൽ നിർത്തുന്ന പരാമർശമാണെങ്കിൽ അതുകൂടി ഉൾപ്പെടുത്താൻ പിന്നീട് നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. ആ നിർദ്ദേശിക്കുന്ന ആൾ നിർദ്ദേശിച്ച ആൾ ആരാണ്, ആ ആളിപ്പോഴും അജ്ഞാതമായി നിൽക്കുന്നു തുടങ്ങിയ ഇത്തരം നിരവധി പ്രശ്നങ്ങൾ ഈ അഭിമുഖവും ഹിന്ദുവിൻ്റെ വിശദീകരണവും ഉയർത്തിവിടുന്നുണ്ട്. ശ്രീത, ഞാൻ തിരിച്ചു വരാം.